ഒരു അടാറ് നാടൻ വ്ളോഗിന്റെ മറ്റൊരു പുതുപുത്തൻ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് കോറോത്തുള്ള ഒരു ചെറിയൊരു വെള്ളച്ചാട്ടത്തിലാണ്. ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് 8 കിലോമീറ്റർ കോറോത്തേക്ക്, പിന്നെ അവിടെ നിന്ന് ഒരു 2-3 കിലോമീറ്റർ. ഇതുവരെ പോയിട്ടില്ല. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് അവിടെ അടിപൊളിയാണ്, അങ്ങനെ ആരും അറിയപ്പെടാത്ത സ്ഥലമാണ്. അങ്ങനെ 2-3 പേര് പോയിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പിക്ക് ഇട്ടപ്പോൾ ഞാൻ ചോദിച്ചിട്ട് ഫ്രണ്ട്സൊക്കെ പോയിനായിരുന്നു. അപ്പോൾ അങ്ങനെ ഫ്രണ്ട്സ് വഴി അറിഞ്ഞിട്ട് പോകുന്നതാണ്. അപ്പോൾ നമുക്കെന്നാൽ അവിടെ പോയിട്ട് ആ വെള്ളച്ചാട്ടം കണ്ട ആസ്വദിച്ചിട്ട് വരാം. ഭാരത് പെട്രോളിയത്തിൻ്റെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട് ഇവിടെ, പുതിയതാണ്. അങ്ങനെ നമ്മൾ വെള്ളമുണ്ട 10-ാം മൈലെത്തി. നേരത്തെ കണ്ടത് വെള്ളമുണ്ട 8-4 ഇത് 10-ാം മൈൽ. ഇവിടെയും ബാങ്ക്, ATM അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി മുതൽ നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോൾ നമ്മൾ വയനാട്ടിലുള്ള നല്ല നല്ല ഹോട്ടലുകളിൽ പോയിട്ട് നമ്മൾ പിന്നെ ഹോട്ടലിലത്തെ ഫുഡിൻ്റെ ടേസ്റ്റ്, അവർ സർവീസ് എങ്ങനെയാണ്, അങ്ങനത്തെ കാര്യങ്ങൾ മൊത്തം നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ടേക്കുള്ള യാത്രകളിൽ സബ്സ്ക്രൈബേഴ്സ് കൂടിയാലും മാത്രമേ നമുക്ക് ഇത് കുറച്ചും കൂടി ഒരു മെച്ചപ്പെടാൻ പറ്റുള്ളൂ. അവിടെ കാണുന്ന ഒരു മല കണ്ടോ, അതൊരു കുരിശുമലയാണ് കേട്ടോ. ഞാനും ഫ്രണ്ട്സും കൂടി അവിടെ പോയിട്ടുണ്ട്. ഒരു അടിപൊളി കുരിശുമലയാണ്. 1 മണിക്കൂർ 1.5 മണിക്കൂറിൻ്റെ മേലെ ട്രെക്കിംഗ് ഉണ്ട്. ഇവിടെ ഒരു ഫോറസ്റ്റ് സ്റ്റേഷൻ ഉണ്ട്. ആ ഫോറസ്റ്റ് സ്റ്റേഷനിൽ പോയി നമ്മൾ പെർമിഷൻ എടുത്ത് കൂടെ 2 അല്ലെങ്കിൽ 1 ഫോറസ്റ്റുകാർ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അവിടെ കയറാൻ പറ്റുള്ളൂ. ആ എസ്റ്റേറ്റിൻ്റെ മേലെ ഒരു ബിൽഡിംഗ് ഉണ്ടോ, ഓട്ടോക്കാരൻ വളച്ച് കയറി. നമ്മളിപ്പോൾ വഴി തെറ്റിയിട്ട് പോലീസ് സ്റ്റേഷൻ റോഡ് വഴി കയറി വന്നു. അപ്പോൾ ഫ്രണ്ടിനെ വിളിച്ചപ്പോൾ ഈ വഴിയെല്ലാം എന്ന് പറഞ്ഞപ്പോൾ ഒരു അവിടെ വീടുള്ള ഒരു ചേട്ടനെ കണ്ടു. മുത്തലിബ് എന്നാണ് പേര്, മുത്തു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പുള്ളി നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് പെട്രോൾ പമ്പിൻ്റെ അടുത്തൊരു ഹോട്ടൽ കണ്ടില്ലേ, അൽ നസീം എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അതിൻ്റെ ഓണറാണ്, ഷെയർ ആയിട്ടാണ് നടത്തുന്നത്. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വഴി തെറ്റിയോണ്ട് നല്ലൊരു ഉപകാരം ഉണ്ടായി. അടിപൊളി ഒരു ചേട്ടനെ കിട്ടി, 2 അടിപൊളി ഒരു സ്പോട്ട്. ഞാൻ ഇതുവരെ കേട്ടില്ല. ഞാൻ ഇതിലെപ്പോൾ നാട്ടിലേക്ക് പോകുന്നതാണ്. 2 അടിപൊളി സ്പോട്ട് എന്ന് പറഞ്ഞാൽ പുള്ളി ഫോട്ടോ എടുക്കാൻ കാണിച്ചു തന്നു. അവിടെ വിളിച്ചിട്ട് പെർമിഷൻ എടുക്കാൻ ഞങ്ങൾക്ക് എടുത്തു തന്നു. നല്ലൊരു ചേട്ടനാണ് കേട്ടോ. വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. നോ എൻട്രി, പ്രവേശനം ഇല്ല എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇടക്ക് കൂടി ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഇടക്ക് കൂടി നമ്മൾ അങ്ങ് കയറി പോന്നു. പിന്നെ പോകുന്ന വഴിക്ക് ഒരു ചെറിയൊരു റിസോർട്ട് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മുത്തലിബ് ചേട്ടനാണ് നമുക്ക് അവിടെ എന്താ പറയുക, അവിടെ വിളിച്ച് അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അവിടുത്തെ മാനേജറെയാണോ ആരെയും വിളിച്ചതെന്ന് അറിയില്ല. അപ്പോൾ അവിടുത്തെ ആളെ വിളിച്ചിട്ട് നമ്മൾ പെർമിഷൻ നമുക്ക് എടുത്ത് തന്നു. പുള്ളീൻ്റെ ഫോണിൽ തന്നെ വിളിച്ച് പുള്ളി തന്നെ പെർമിഷൻ എടുത്ത് തന്നു. ഇങ്ങനെ വ്ളോഗറാണെന്ന് പറഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് പെർമിഷൻ തരികയും ചെയ്തു. അപ്പോൾ നമ്മൾ മുത്തലിബ് ചേട്ടൻ പറഞ്ഞ റിസോർട്ട് നമ്മൾ ഏകദേശം എത്തിയിരിക്കുകയാണ്. കോറോം ഹിൽസ് എന്നാണ് പേര്. ഒരു 2 തേയിലത്തോട്ടത്തിന്റെ നടുക്ക് കൂടി വണ്ടി ഓടിച്ചു പോകട്ടോ. ഞാൻ വന്ന വഴിക്ക് ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നു, ഒരു തേയിലത്തോട്ടത്തിന്റെ മേലെ ഒരു വീട് കിടക്കുന്നുണ്ട്. സംഭവം വീടല്ല കേട്ടോ, അത് റിസോർട്ടാണ്. വേറെ ഇതുണ്ട്, അത് മൊത്തം ഓഫ് റോഡാണ്. അവിടെയും കയറാൻ പറ്റുന്നതാണ് നമ്മളെ മുത്തലിബ് ചേട്ടൻ പറഞ്ഞത്. മുത്തലിബ് ചേട്ടന് ഒരു നല്ലൊരു നന്ദി പറയാണ്. കാരണം പുള്ളീനെ ഇന്ന് കണ്ടതുകൊണ്ട് നമുക്ക് 2 നല്ല അടിപൊളി സ്ഥലങ്ങൾ കൈ കിട്ടിയിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം. കുറച്ചു കാലം മുന്നേ ഏഷ്യാനെറ്റ് ന്യൂസിലും പിന്നെ മനോരമ ന്യൂസ്, എല്ലാ ന്യൂസിലും പിന്നെ വിഷയമായ ഒരു കോറിയാണ് കേട്ടോ അത്. ആ കോറി ഇപ്പോൾ അടച്ച് പൂട്ടിയിരിക്കുകയാണ്. ആ കോറീൻ്റെ തൊട്ടടുത്താണ് നമ്മളെ മുത്തലിബ് ചേട്ടൻ്റെ വീട് എന്ന് പറയുന്നത്. അവിടെ നല്ല കിടിലം കോട വരുന്നുണ്ട്. നമുക്ക് എന്തായാലും മറ്റേ ആ 2 മലയും നമ്മൾ ഷുവറായിട്ട് കയറും, ഉറപ്പുള്ള കാര്യമാണ്.
അപ്പോൾ ആ റിസോർട്ടിൻ്റെ മേലെ പോയിട്ട് ഒരു ചെറിയൊരു വ്യൂയും കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതിനേക്കാളും കുറച്ച് ബെറ്റർ ആയിരിക്കും പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ആ റിസോർട്ടും ആ റിസോർട്ടിൻ്റെ എന്തായാലും പോകുന്നല്ലേ റിസോർട്ടിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് നമുക്ക് എന്തായാലും നമ്മളെ വെള്ളച്ചാട്ടത്തിലോട്ട് പോകാം. There's a party in your head, I can see it. Your eyes, they tell me everything. And even if you don't wanna believe me, പുറത്തുള്ള ആൾക്കാർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന അങ്ങനത്തെ ടൈപ്പ് ഒരു എന്താ പറയുക പഴയ മോഡൽ അടിപൊളിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. താമസമൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇവിടെയുള്ള വർക്ക് ചെയ്യുന്നൊരു ചേട്ടൻ ഇപ്പോൾ വന്നിട്ട് ഇവിടുത്തെ റിസോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഏതായാലും വന്നതല്ലേ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ റിസോർട്ടിൻ്റെ റേറ്റ് കാര്യങ്ങൾ അതൊക്കെ കൂടി നമുക്ക് നോക്കിക്കളയാം. ഇപ്പോൾ ചേട്ടാ എങ്ങനെയാണ് റേറ്റിൻ്റെ കാര്യങ്ങൾ? എന്തായിരുന്നു പേരെന്തായിരുന്നു? പ്രഭാത്. നമുക്കൊരു നോർമൽ ഒരു വില്ല ഉണ്ടാവും, പിന്നെ കപ്പിൾസ് റൂം സിംഗിൾ റൂം ഉണ്ടാവും, സൂപ്പർ ഡിലക്സ് റൂം, പിന്നെ ഡിലക്സ് റൂം, പിന്നെ ഡോർമെറ്ററി ഉണ്ടാവും. ബാച്ചിലേഴ്സ് ഡോർമെറ്ററിക്ക് എങ്ങനെയാണ്? ബാച്ചിലേഴ്സ് ഡോർമെറ്ററി ഒരു പാർ ഹെഡ് 1500, അതിൻ്റെ ഡിന്നർ ബ്രേക്ക്ഫാസ്റ്റ് കംപ്ലീറ്റ്. പിന്നെ ഒരു വില്ല ഉണ്ടാവും. വില്ലൻ്റെ ഒരു 2 ബെഡ്റൂം, ഹാള്, സ്പീക്കർ, TV കണക്ഷൻ, കമ്പ്യൂട്ടർ കണക്ഷൻ എല്ലാം ഉണ്ടാവും. ഇതിൽ 5 ആൾക്കാർ ഒരു 7500. ഇതിൻ്റെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കംപ്ലിമെൻ്ററി. പിന്നെ ഇപ്പോൾ ഒരു നല്ല ഓഫർ ഉണ്ട്, ഒരു ഡിന്നർ ബ്രേക്ക്ഫാസ്റ്റ് 2 കംപ്ലിമെൻ്ററി. ഒരു 5 ആൾക്കാർ. 5 ആൾക്കാർക്കല്ലേ? ഓക്കെ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ വയനാട്ടിൽ വന്ന് താമസിക്കുന്നവർക്ക് ഒരു നല്ല വ്യൂ പോയിന്റിൽ താമസിക്കണം എന്നുള്ളവർക്ക് ഈ കോറോം ഹിൽസ് എന്ന് പറയുന്ന ഒരു അടിപൊളി റിസോർട്ട് തന്നെയായിരിക്കും. ഇവരുടെ റൂമും കൂടി ഒന്ന് പോയി അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. എങ്ങനെയുണ്ട് റൂം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഒരു പുതിയതായിട്ട് ഒരു പാർട്ടി ഹോള് ഇതാക്കുന്നുണ്ട്. അപ്പോൾ കല്യാണ വർക്ക് അങ്ങനത്തെ വർക്കുകളൊക്കെ കൂടി ഇവിടെ ചെയ്യുന്നുണ്ടെന്നാണ് when you fall in love, it's innocent. I don't know. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ വ്യൂ ആണ്. നിങ്ങൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുന്നുണ്ടോ? സ്വിമ്മിംഗ് പൂൾ ഉണ്ടോ? സ്വിമ്മിംഗ് പൂൾ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, രക്ഷയില്ല. സ്വിമ്മിംഗ് പൂൾ ഒന്നും ഉണ്ടാകുന്ന ഞാൻ വിചാരിച്ചില്ല. അടിപൊളി. ഇവിടെ ബാച്ചിലേഴ്സിനൊക്കെ വന്നാൽ അടിപൊളിയായിരിക്കും. കപ്പിൾസിന് വന്നാലും രക്ഷയില്ലാത്ത എന്താ പറയാ ഒരു നല്ലൊരു അനുഭവമായിരിക്കും കേട്ടോ. 104 ഏക്കറുടെ പ്രോപ്പർട്ടി ഉണ്ട് എന്നാണ്. ടീ ഗാർഡൻ ഒക്കെ ഉണ്ട്. 2 ടീ ഗാർഡൻ ഉണ്ടോ, ഫോറസ്റ്റ് ഉണ്ടോ, പിന്നെ താഴെ ഒരു ട്രാക്കിംഗ് റോഡ് 5 കിലോമീറ്റർ ട്രാക്കിംഗ് റോഡ് ഉണ്ടോ. 5 കിലോമീറ്റർ ട്രക്കിംഗ് റോഡ് ഉണ്ട് എന്നാണ് പറയുന്നത്. ജാഫർക്കയാണ് ഇവിടെ നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് മുത്തലിബി ചേട്ടൻ പറഞ്ഞിട്ട് ജാഫർക്കയാണ് നമുക്ക് റെഡിയാക്കി തന്നത്. അപ്പോൾ ജാഫർക്കൊക്കെ ഒരു വലിയ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇനിയിപ്പോൾ മറ്റേ വെള്ളച്ചാട്ടത്തിൽ കോറത്തുള്ള മീൻമുട്ടി വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ ഇവിടുത്തെ റിസോർട്ടിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. City lights are on point. Do you like
ഭാഗത്തെ വെള്ളം കുറവാണ്, എന്നാലും നല്ല അടിപൊളി. പരാതിയായിരുന്നു രണ്ടാമത്തെ വ്ളോഗ് ചെയ്തപ്പോൾ നമ്മൾ വെള്ളത്തിലിറങ്ങി കുളിച്ചില്ല എന്നുള്ളത്. ആ രണ്ടാമത്തെ വ്ളോഗ് ചെയ്യാൻ പോയപ്പോൾ വെള്ളത്തിലിറങ്ങി കുളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മൂന്നാമത്തെ നാലാമത്തെ വീഡിയോ നിങ്ങൾ എന്തായാലും കാണലുണ്ടാവില്ല. കാരണം അത്രയ്ക്ക് വെള്ളമായിരുന്നു അവിടെ. നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി ഒന്ന് കുളിച്ച് നീരാടി. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങി. നല്ല തണുപ്പുണ്ട്, കാണുന്ന പോലെ തന്നെ. ഇവിടെ തന്നെ ചെറിയൊരാളെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങാണ്. ആദ്യം നമുക്ക് ഇവിടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ വലിയ ആളൊന്നുമില്ല, ഇവിടെ ഒന്ന് നനഞ്ഞിട്ടൊന്ന് അങ്ങോട്ടേക്ക് പോകാം. തുടങ്ങിയിട്ടുണ്ട്. ഫോണൊക്കെ നനഞ്ഞു വന്നുകൊണ്ട് നമുക്ക് താഴെ മേലേക്ക് പോയി കുറച്ചും കൂടി വ്യൂസ് എടുക്കണം എന്ന് വിചാരിച്ചാണ്. അപ്പോൾ മഴ പെയ്തുകൊണ്ട് നമുക്ക് ഇപ്രാവശ്യം എന്താ പറയുക, ഈ മഴ നമ്മളെ വല്ലാണ്ട് ചതിക്കുന്നുണ്ട്. രണ്ടാമത്തെ ബ്ലോക്കിലാണ് മഴ കാരണം പകുതിയിൽ വെച്ച് മുടങ്ങിപ്പോകുന്നത്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയറും സപ്പോർട്ടുമാണ് എന്നെ മുന്നോട്ടേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഈ നനഞ്ഞ് കുളിച്ചിരിക്കുകയാണ്, ഡ്രസ്സൊക്കെ മാറണം. അപ്പം നല്ല വിശപ്പുണ്ട്. 2:30 എനിക്ക് 4 മണിക്ക് ഡ്യൂട്ടിക്ക് കയറണം. അപ്പം എൻ്റെ ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്, സംസം ഹോട്ടൽ. ഞങ്ങൾ എല്ലാവരും അവിടെ നിന്ന് പോയിട്ട് അൽഫാം, പൊറോട്ട, കുഴിമന്തിയും കുഴപ്പമില്ലാത്തതാണ്. എന്നാലും അൽഫാം അവിടുത്തെ എന്താ പറയുക ഭയങ്കര ടേസ്റ്റാണ്. അൽഫാമിൽ തന്നെ കുറേ ടൈപ്സ് ഓഫ് അൽഫാമുണ്ട്. അപ്പോൾ നമുക്ക് എന്നാലും സംസം ഹോട്ടൽ 4-ാം മൈലിൻ്റെ 5-ാം മൈലിൻ്റെ ഇടയ്ക്ക് കാട്ടിച്ചിറക്കൽ പള്ളീൻ്റെ അടുത്താണ് ഈ ഹോട്ടൽ വരുന്നത്. ഇവിടുത്തെ എന്താ പറയുക എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റോഡിലേക്ക് കൂടി പോകുന്ന വണ്ടിയൊക്കെ കണ്ടുകൊണ്ട് എന്താ പറയുക നല്ലൊരു കപ്പിൾസിനൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ നമ്മളെ വന്നിട്ടുണ്ട് അൽഫാം, കുബൂസ്, സൈഡിൽ വെക്കേണ്ട സാധനങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ തന്നെ കഴിച്ച് ഒരു ചെറിയ അഭിപ്രായം പറയാം. അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇതിൽ ടച്ച് ചെയ്ത് അടിപൊളിയാണ്. ഇത് നോർമൽ അൽഫാമാണ് കാണുന്നത്. പൊറോട്ട ഉണ്ട്. ചിക്കൻ കുഴപ്പമില്ല. അപ്പം ഞങ്ങൾ 3 മണിയായിരുന്നു. ഇനി 4 മണിക്ക് ഡ്യൂട്ടിക്ക് വരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നത് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. സൈനിങ് ഓഫ്.